ഇതാണ് നമ്മുടെ എന്നാടുണ്ട്. ഇതാണ് എൻ്റെ റൂഫിങ്ങിൻ്റെ സ്റ്റൈൽ വരുന്നത്. കണ്ടോ, നല്ല സ്ഥലമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഗ്രീനറിയാണ്, പച്ചപ്പ് മാത്രം, ഫുള്ളി പച്ചപ്പ്. ഇടയ്ക്ക് കുറച്ച് ചുവന്ന പൂക്കൾ. എടുത്തേക്കട്ടെ, നമുക്ക് അങ്ങോട്ട് പോകാം. എൻട്രൻസിൻ്റെ അവിടെ മയിലുണ്ടായിരുന്നു അല്ലേ? നമ്മൾ 2 മൈലിനെ കണ്ടായിരുന്നു. പക്ഷെ അന്നേരം നമ്മൾ ചെക്കിൻ പ്രോസസ്സൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അല്ല, ഇവിടെ റൂം നമ്പർ ഉണ്ട് 107, 108. ഇവിടെ ഒരു സർവീസ് ഏരിയയും കാര്യങ്ങളൊക്കെ. മൊത്തം കരിങ്കല്ല കേട്ടോ, ഫുള്ള് കരിങ്കല്ല്. താഴോട്ട് റൂംസ് ഉണ്ട്. ആ, പോയി കഴിഞ്ഞാൽ ഇങ്ങനെ മേപ്പോട്ട് പോവാം. ഹലോ വണ്ണപ്പി. ഇവിടെ റിസപ്ഷനിലോട്ടുള്ള വഴിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോടാ ചക്കര, കയറ് ചുറ്റിയേക്കുക, കമ്പി വെച്ചിട്ട് കയറ് ചുറ്റിയേക്കുക അല്ലേ? സ്ഥലമാണ്. സ്റ്റെപ്പ് കല്ല് ചെയ്തേക്കുന്ന കാണാൻ രസമുണ്ട്. ഉരച്ച് വെച്ച് മിനുസപ്പെടുത്തി വെച്ചേക്കാം അല്ലേ? ഇവിടെ ബഗ്ഗി ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ പാർക്കിങ്ങിലോട്ടൊക്കെ പോകാനേ. അപ്പോൾ ഇവിടെ ഒരു ജസ്റ്റ് ഒരു സൈൻ ബോർഡാണ്, റിസപ്ഷന് ബൈറ്റ് സീസൈഡ് സോണിൽ, ഗുണ ലോണ സീസൈഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ താഴോട്ട് പോയാൽ ബഗ്ഗിയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പുറത്ത് ഇവർക്ക് പ്രോപ്പർട്ടി ഉണ്ട് സീസൈഡിലോട്ടൊക്കെ. അങ്ങനെ പോകാം. നമുക്ക് റിസപ്ഷൻ ഏരിയയിലോട്ട് പോയാലേ ചക്കരെ? മയിലിനെ കണ്ടല്ലേ? ആ, അപ്പോൾ അവിടെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്നുള്ളത് കോവളം താജിലാണ്, താജ് ഗ്രീൻ കോവ് റിസോർട്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഗ്രീൻ ആണെന്നുള്ളതാണ്. ഇല്ലേ ചക്കരെ? ഫുൾ പച്ചപ്പായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ പോട്ടെ. ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നതിൻ്റെ ബാക്ക് സൈഡിലും നല്ല പച്ചപ്പാണ്. ഇതാണ് നമ്മുടെ ഗ്രീൻ കോവിൻ്റെ റിസപ്ഷൻ ഏരിയ. ഇവിടുന്ന് നമ്മൾ റിസപ്ഷനിലേക്ക് വന്നിട്ട് നമ്മൾ ചെക്ക് ഇൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് അവർ നമ്മളെ റൂമുകളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വാക്ക് ഇൻ ചെയ്യാൻ പറ്റാം. ഇതുണ്ടല്ലോ, ആ, ഇതിൻ്റെ പ്ലാനിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? യെല്ലോ പാൻഡാന പ്ലാന്റ്. ഇതെന്തുവാന്നൊരു പിടുത്തവും ഇല്ല. പക്ഷെ നമ്മളൊക്കെ മറ്റേ കാട്ടിലൊക്കെ കാണുന്ന ടൈപ്പ് ചെടിയൊക്കെ ഉണ്ടല്ലേ അല്ലേ? ഇവിടെ മയിലുണ്ട് അല്ലേ? മയിൽ നമ്മൾ കണ്ടായിരുന്നു, മയിൽ അലയ്ക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം. പിന്നുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ മൊത്തം കല്ലിൻ്റെ കളിയാണ്, ഇഷ്ടം പോലെ കല്ല്. ഇതിവരുടെ സ്പായാണ് തോന്നുന്നു, ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. ജീവ എന്നാണ് പേര്. ജീവ എന്നായിരിക്കും ഉദ്ദേശിച്ചത്. പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ. എന്തുവാടാ ഉണ്ടാക്കിയേക്കുന്നത്? ആമയാണോ അത്? ശില്പം, ഒരു ശില്പം, എന്തോ ഒരു ശില്പം അല്ലേ? എന്ത് വന്നിട്ട് പിടുത്തമില്ല. ഒരു വെറൈറ്റി സംഭവമാണല്ലേ. നമുക്ക് റിസപ്ഷൻ ഏരിയ കാണിക്കാൻ കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ കുറേ ഗസ്റ്റുകൾ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് തൽക്കാലം ഇങ്ങനെ ഇത് വെച്ചുമ്പോൾ അങ്ങോട്ട് നടന്നിട്ട് വന്നാൽ ഭയങ്കര നമുക്കിവിടെ കുറേ പ്രോപ്പർട്ടി ഉണ്ട്. ഇതാണ് ഇവരുടെ മെയിൻ ബ്ലോക്ക് കേട്ടോ. എനിക്കൊന്ന് റെസ്റ്റോറൻറ്റും അതുപോലെ കോൺഫറൻസൊക്കെ നടക്കുന്ന സ്ഥലം ഇതായിരിക്കും. ദേടാ മയിലേ, ലക്കി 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 വി. എടാ, ഇതിനെ ഇവിടെ വളർത്തുന്നതല്ല കേട്ടോ. ഇതിവിടെ അരിയൊക്കെ കൊടുക്കുന്നതുകൊണ്ട്, തീറ്റി കൊടുക്കുന്നതുകൊണ്ട് അത് ചിലപ്പം കുത്തിയേക്കും, പറയാൻ പറ്റത്തില്ല. ആണോ? ഒന്നെ അടുത്തോട്ട് പോകണ്ട, ചിലപ്പം കൊത്ത് കിട്ടിയാലോ. ഇവിടെ ഇങ്ങനത്തെ പൂജയിലൊക്കെ വലിയ ചെടികൾ നട്ടുപിടിപ്പിച്ചേക്കുന്നത്. ഇത് ചെറിയ മുളയുടെ വെറൈറ്റി ഒരു ചെടിയാണ്. പൊന്ന മയിലിൻ്റെ കൊത്ത് വാങ്ങിച്ചിട്ടേ മാറുള്ളതാണ് തോന്നുന്നു. അതുകൊണ്ട് പോയി നിൽക്കുന്നു. എന്നാ വാ. ഇതേപോലെ ഈ മരങ്ങളൊക്കെ കാണാനേ ഭയങ്കര രസമാണ്. തറ എൻ്റെ കല്ലിങ്ങനെ പാകിയേക്കല്ലേ, നല്ല സ്ഥലം. ഇതേ അതിനകത്ത് കയറി ഒളിച്ചിരുന്നോ?
അതിനകത്ത് അപ്പം നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണാം അല്ലേ? കണ്ടോ ബഗി കിടക്കുന്നുണ്ടോ? ബഗിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ടേഷനും നമുക്ക് പ്രോപ്പർട്ടി ടൂറും കാര്യങ്ങളൊക്കെ ഒത്തിരി വരും കേട്ടോ. ഇവിടെയാണ് നമ്മുടെ റിസപ്ഷൻ. അവിടെ നമുക്ക് ടെമ്പറേച്ചർ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ട് സൈഡിലുണ്ട് കേട്ടോ. വെറുതെ വെള്ളം തുപ്പി കളയുമല്ലേ. ഓക്കെ, ഇതാണ് ഇവിടെ റിസപ്ഷൻ ഏരിയ. റിസപ്ഷൻ ഏരിയ കാണുന്നില്ല. ക്ലബ് കാർ കിടപ്പുണ്ട്. അതുകൊണ്ട് ഒരു ആനയെ കുളിപ്പിച്ച് നിർത്തിയേക്കുന്നുണ്ടോ? മുമ്പ് നമ്മൾ വന്നപ്പോൾ കുളിപ്പിക്കലായിരുന്നു ഇവിടെ. ഇതാണ് ഇവരുടെ റിസപ്ഷൻ, ലോഞ്ച് കാര്യങ്ങളെല്ലാം. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ അവരുടെ പേരുണ്ട്, താജ് ഗ്രീൻ കോവ് റിസോർട്ട് ആൻഡ് സ്പാ കോവ്. നമുക്ക് താപ്പോട്ട് പോകടാ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. കടലിൻ്റെ ശബ്ദവും ഇല്ലേടാ, കാറ്റും പല ടൈപ്പ് ചെടികൾ, പിന്നെ മൊത്തത്തിലൊരു ശാന്തതയാണ്, ബഹളമില്ല അല്ലേ? നമുക്ക് ഇതുവഴി അങ്ങോട്ട് നടന്നു പോയി നോക്കിയാലോ? എന്തോ നോക്കിയാലോ അങ്ങോട്ട്. ഇവിടെ ഇവരുടെ ലോഞ്ച് ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. ഇഷ്ടംപോലെ തെങ്ങുണ്ട് ഇവിടെ. ചമ്മന്തി അരയ്ക്കാൻ പുറത്തുനിന്ന് തേങ്ങ വാങ്ങിക്കണ്ട. തെങ്ങിലെല്ലാം ഇഷ്ടംപോലെ തേങ്ങയുണ്ട് അല്ലേടാ. ഇവിടെ എല്ലാം സിറ്റിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ശരി, വേണ്ട. ഇവരുടെ സ്മോക്കിംഗ് സോണാണ്. പുക വലിക്കാനൊക്കെ ഉള്ളവർക്ക് വന്നിരുന്ന് വേണമെങ്കിൽ വലിക്കാം അല്ലേ? പക്ഷേ പുകവലി ആരോഗ്യത്തിന് ഹാനികരം അല്ല. ഇത് എത്ര വർഷം പഴക്കമുള്ളതാണെന്നൊരു പിടുത്തമല്ലോ കേട്ടോ. എന്താ ചക്കരെ? ആ, ഇത് ഇവരുടെ ജിമ്മാണ്. ഇതിനകത്തെ മെഷീൻസ് കണ്ടില്ലേ? പിന്നെ ട്രെഡ്മില്ലൊക്കെ കണ്ടില്ലേ? ഓണ്ട് കടല് ഉണ്ടോ? കാണുന്നില്ലേ? ഒന്നായ പൊക്കാൻ ഉണ്ടോ? ഞങ്ങൾ കടലിൽ, ഞങ്ങൾക്ക് ഇവിടെ നിന്നാൽ കടൽ കാണാം. അതിനിടയ്ക്കൊരു ലഗൂൺ പോലുള്ള സംഭവമുണ്ട്. ലഗൂൺ അപ്പുറത്ത് കിടക്കുന്ന ആ പ്രോപ്പർട്ടി താജിൻ്റെ തന്നെ അല്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മേളിലോട്ടൊക്കെ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് നമ്മൾ അവരുടെ പ്രൈവസിയിലോട്ട് കയറണ്ട അല്ലേ? നമ്മുടെ സ്ഥലത്തേക്ക് പോലെ മുമ്പേ നമ്മൾ അതുവഴിയാണ് വന്നേ. നമുക്കിതുവഴി ഇറങ്ങിപ്പോ അല്ലേ? സ്റ്റെപ്പുണ്ട്. ഈ ഗോപ്രോയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇച്ചിരി വെയിലത്ത് നമ്മൾ കൊണ്ടു നടന്നാൽ അപ്പോൾ ഇത് ഹീറ്റായിട്ട് ഓഫായി പോകും ഇല്ലേ പൊന്നാപ്പി? അതൊരു പ്രശ്നം തന്നെയാണ് ആക്ച്വലി. കാരണം നമുക്ക് അത്യാവശ്യം നല്ലൊരു വീഡിയോ എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ പൊന്നാനെ? നമ്മൾ ഇതുവഴിയായിരുന്നു കേട്ടോ വന്നേ. നമുക്ക് താഴോട്ട് നടന്നിട്ട് വന്നാലോ? നമ്മൾ താഴോട്ട് നടന്നിട്ട് വരാം. അവിടേക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്നൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ? ഓടി വീഴല്ലേ ചക്കരെ? മൊത്തത്തിൽ കല്ലടാ ഇവിടെ, കല്ലുമയമാണ് മൊത്തം. അതുകൊണ്ടല്ലേ ഇത് കണ്ടടാ. മാറി നിൽക്കുക, വണ്ടി വരുന്നു. ഞാനും പൊണ്ണാപ്പി. ഹായ് ഹായ് ഹായ്. ഇവിടുത്തെ ഹേയ് ഹൈ ഹൈ. ഇവിടെ നോക്കിയാൽ ഈ മിറർ എന്തിനാണെന്ന് പലർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും. നമ്മൾ റോഡിൽ നിൽക്കുമ്പോൾ ഇതുണ്ടോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരു വളവാണ്. ഈ അതായത് ഇങ്ങനെ കാണിക്കും. ഈ ഭാഗത്തുള്ള റോഡ് നമുക്ക് കാണാം, ഈ ഭാഗത്തുള്ള കാണാം. അപ്പോൾ വണ്ടി വരുമ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് വണ്ടി വരുന്നുണ്ടോയെന്ന് നമുക്കറിയാൻ പറ്റും അല്ലേ? അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതാകുമ്പോൾ ഉണ്ടല്ലോടാ ഭയങ്കര ഗ്രീനിഷ് ആയിട്ട് നിൽക്കുമല്ലോ.
ഇല്ലേ കല്ല് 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 മാത്രമായിട്ട് നിൽക്കത്തില്ലേ? നേരിട്ടൊരു ലൈറ്റ് തൂക്കിയിട്ടേക്കുന്നത് വാഴക്കൂമ്പ് പോലെ. രസമുണ്ടല്ലേ? അതെന്താ അറിയാടാ, വണ്ടിയുടെ മണ്ടവെല്ലാം തട്ടിയിട്ടെ. ഇല്ല ഇവിടെ ഉണ്ട് വേണ്ട, മണ്ടവെല്ലാം തട്ടിയിട്ട് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ പരിപാടി അല്ല. മൊത്തം ഭയങ്കര രസം കേട്ടോ കാണാൻ. മൊത്തത്തിലങ്ങ് ഗ്രീനിഷ് പച്ചമയമാണ്, പച്ചമയം. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. കനാപ്പേ, അപ്പോൾ നമുക്ക് നമ്മുടെ റൂമിലോട്ട് പോകാം അല്ലേ? ഇവിടെ നമുക്ക് മേളിലായിട്ട് നമ്മുടെ റൂം അല്ലേ? നമ്മുടെ റൂമിൻ്റെ നമ്പർ എത്ര? 107 108 നമ്മൾ ഇവിടെ കാണിക്കുന്നത്. പക്ഷേ നമ്മൾക്ക് അത് അപ്പുറത്തോട്ടുള്ള ആരോഗ്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അതിന് മുമ്പ് ഇത് കണ്ടോ? ഇതൊക്കെ രസമല്ലേ കാണാൻ? പഴയ നാലുകെട്ടിൻ്റെ സ്റ്റൈലല്ലേ? നമ്മുടെ റൂമുണ്ടല്ലോ മുകളിലാണ്. ഈ കോട്ടേജുകളിൽ മുകളിൽ ഒരു റൂമുണ്ട്, താഴെ ഒരു റൂമുണ്ട്. അപ്പോൾ നമ്മുടെ റൂം മുകളിലാണ്. ഓക്കെ, അതാണ് നമ്മുടെ റൂം. നമ്മുടെ റൂം നമ്പർ 108 ആണല്ലേ? 107 108. ഇതുണ്ട്, ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ റൂഫിങ്ങും കാര്യങ്ങളും ഉണ്ട്. മൊത്തം കല്ല് തീർത്താണ് കേട്ടോ. ചേവന ഓപ്പണം, നമ്മൾ കീ വെച്ചിട്ട് ശരി തുറന്നടാ ചേക്കറേ. ആ ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇവിടെ ന്യൂസ് പേപ്പറിൻ്റെ റാക്കൊക്കെ ഉണ്ട്, ലൈറ്റ്സ്. ഇതാണ് നമ്മുടെ റൂം. വാവ്, ബെസ്റ്റ് ഓഫ് ലക്ക് എന്നൊക്കെ അവർ ചെയ്തിട്ടുണ്ടല്ലേ ചക്കരെ? ഓക്കെ, അപ്പം അവിടെ ടി വി ഉണ്ട്, ജനലുണ്ട്, എല്ലാം നമ്മുടെ ഒരു ആൻറ്റീക് ഓൾഡ് സ്റ്റൈലാണ് അല്ലേ? റൂഫിംഗ് ഒക്കെ ഉണ്ടോ? ഫാൻ നോക്കിയടാ, 1 2 3 4 5 തരത്തിലുള്ള ഫാൻ ഇതുണ്ടല്ലേ? ബെസ്റ്റ് ഓഫ് ലക്ക് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്സ്, ഇവിടെ ഒരു മിററുണ്ട്. മിററല്ല ആക്ച്വലി, അത് വാഷ്റൂമിലേക്കുള്ളത് ഇതാണ് അത് കണ്ടോ? ഇവിടെ നമുക്കൊരു ബാൽക്കണി ഉണ്ട്, ഒരു ടി വി വരുന്നുണ്ട്, പിന്നെ ഒബ്വിയസ്ലി AC ഉണ്ട്. നമ്മുടെ വാഷ്റൂം ഇവിടെ നിന്ന് കാണിക്കാം ചക്കരെ. ഇവിടെ ഒരു ചെയറും ഒരിതും ഉണ്ട് കേട്ടോ. നമ്മുടെ വാഷ്റൂം കാണിക്കാം. ഇവിടെ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവച്ചിട്ടുണ്ട്. ഒരു ലോക്കർ ഫെസിലിറ്റി ഉണ്ട്, പിന്നെ ലോണ്ടറിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഹായ് ഒരു മിറർ വരുന്നുണ്ട്. ഇവിടെ ഞങ്ങളുടെ ബാഗ് ചെയ്യണം കേട്ടോ. ഇവിടെ നമ്മുടെ ബാത്ത് ഏരിയ നല്ല രസമുണ്ടല്ലേ? വൃത്തിയല്ലേ ചക്കരയാണ്? ഇവിടെ നമുക്ക് ബാത്ത് ടബ് വരുന്നുണ്ട് അല്ലേ? അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല വൃത്തിയുള്ള ഒരു വാഷ്റൂം അല്ലേ? ഇവിടെ നമുക്ക് വേണേൽ വെളിയിലോട്ട് നോക്കിയാൽ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ റൂമിൽ പൊന്ന എന്തോ എടുക്കുന്നതെന്ന് നോക്കാം, കുളിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് പൊന്നോട് എന്തോ എടുക്കാൻ നോക്കാം അല്ലേ? പിന്നെ ഇവിടുന്ന് വേണേൽ ഫോൺ വിളിച്ച് ഒരു വട, ഒരു പരിപ്പോടെ, ഒരു ചായ ഓർഡർ ചെയ്യാം. അപ്പം നമുക്ക് നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു ബാൽക്കണി. ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് പുഷ് ചെയ്യണം. അങ്ങനെ പുഷ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ സ്ലൈഡ് ആവും അല്ലേ? അപ്പോൾ നമുക്കൊരു ചെയർ, അതുപോലെ ഒരു ചെറിയ ടീപ്പോ, 2 ചെയറുണ്ട് കേട്ടോ. ഇതാണ് ബാൽക്കണി. ഇല്ല ലഷ്യസ് ഗ്രീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. എന്നാ ഗ്രീനറിയാന്ന് നോക്കി. ആ കടലിൻ്റെ സൗണ്ട് കേൾക്കാം അല്ലേ? കണ്ടോ? സൂപ്പർ ഗ്രീനറി ഉണ്ടോ? സൂപ്പർ ഗ്രീനറി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഗ്രീനറി. ഞാനൊരു കംപ്ലീറ്റ് പ്രോപ്പർട്ടി വാക്ക് തരാം കേട്ടോ ഇതിൻ്റെ. ഇത് ജസ്റ്റ് നമ്മുടെ റൂമും ബാക്കി കാര്യങ്ങളേ ഉള്ളൂ. പൊന്നാപ്പി അവിടെ നിന്ന് ഇരുന്നേടാ, എങ്ങനെ നോക്കട്ടെ, നല്ല സ്ഥലമല്ലേ? ഇവിടെ നോക്കിയാൽ ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഒരു ചാരസ്ഥലമൊക്കെ ഇരിക്കുന്നവരുണ്ടല്ലേ? കടലിൻ്റെ സൗണ്ടൊക്കെ കേട്ട് ഒരു കാപ്പിയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കണം അല്ലേ? സൂപ്പർ അല്ലേ? ആ ശരിക്കും ചാരസ്ഥലം വുഡിൻ്റെ അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട് സൈഡ്. അപ്പോൾ നമുക്ക് കയറിയിട്ടത് അടച്ചേക്കടാ. AC ഇട്ടേക്കുന്നതുകൊണ്ടേ നമുക്ക് പിന്നെ ഒരു കാപ്പിയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു കാപ്പിയൊക്കെ കുടിച്ച് അവിടെ അങ്ങനെ ഇരിക്കാം. ഉണ്ടോ? ഇവിടെ നോക്കിയാൽ നല്ല വ്യൂ ആണ് കേട്ടോ. ഇതുണ്ട്, ഇവിടെ ഒരു ജനലുണ്ട്. ഈ ജനലിൽ തുറക്കാം. തുറന്നു കഴിഞ്ഞാൽ ഇവിടെയും പച്ചപ്പും ഒക്കെയാണ്. ഇവിടെ നമുക്ക് ബെഡുണ്ട്, 2 ബെഡ് ലാമ്പ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ ചെയർ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇത് ഒരു വർക്ക് സ്പേസ് പോലെ വന്ന ഇത് നമ്മുടെ വെൽക്കം ലെറ്ററാണ് കേട്ടോ.
അടിപൊളി ഒരു ഡ്രോയിങ് ഉണ്ടടാ. ഇത് പറഞ്ഞാൽ എപ്പോഴാണ് കണ്ടേ? മുറിയിൽ ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് ശ്രദ്ധിച്ച് വരുന്നതേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം പറഞ്ഞത്. ആ അതുപോലെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫയർ വല്ലതും വന്ന വാട്ടറിൻ്റെ വരാനുള്ളത്. അപ്പോൾ നമുക്ക് റൂമിൻ്റെ ഇത്രയേ ഉള്ളൂ. വൈകുന്നേരം നമുക്കിനി ആക്ടിവിറ്റിയുടെ പോകുമ്പോൾ അതിൻ്റെ എടുക്കാം അല്ലേ ചക്കരെ? അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും അല്ലേ? ഹാപ്പി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാണ് നമ്മുടെ ബാൽക്കണി അല്ലേ? ഇവിടെ കുറച്ച് മുമ്പ് റണ്ണാനൊക്കെ വന്നായിരുന്നു, ചാടി തന്നിട്ടൊക്കെ പോയി. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ ചില്ല് ചെയ്യുക അല്ലേ? ഇതാണ് ഇവിടെ ബാൽക്കണി. സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കാം. ക്യാമറയിൽ അത് കിട്ടുമോന്ന് അറിയത്തില്ല, പക്ഷെ കടലിൻ്റെ സൗണ്ട് നല്ല ക്ലിയർ ആയിട്ട് കേൾക്കാം അല്ലേ? പിന്നെ വൈറ്റമിൻ ഡി കൊള്ളുക ഞങ്ങൾ, വൈറ്റമിൻ ഡി. നല്ല രസമുണ്ടല്ലേ ഇവിടെ? ഭയങ്കര ശാന്തത കേട്ടോ. പ്രകൃതിയുടെ ശബ്ദം അല്ലാതെ വേറെ ഒരു സൗണ്ട് പോലും ഇല്ല ഇവിടെ. വേറെ എൻട്രൻസ് കാണാം. ബാക്കി പോകുന്നല്ലേ? ഇപ്പം നമ്മളെ കാണാമായിരിക്കും അതൊക്കെ, കാണുമായിരിക്കില്ലേ? ഞങ്ങളിങ്ങനെ ക്യാമറയുടെ പലവിധ ആംഗിളുകൾ പരീക്ഷിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് ഒരു കിട്ടുമോയെന്ന് അറിഞ്ഞുകൂടാ. ലോങ് സ്റ്റിക്ക് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ അല്ലേ അങ്ങനെ പല സ്റ്റൈല് പല ഡയറക്ഷനിൽ ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, പഠിച്ചുകൊണ്ടിരിക്കുക. അതാണ് സത്യം. നമ്മൾ ഇവിടെ എൻട്രൻസിൻ്റെ അവിടെ വന്നായിരുന്നു. ഇങ്ങോട്ട് നമുക്ക് പിന്നെ പോകാമെന്ന് പറയുന്നത് അല്ലേ ചക്കരെ? അപ്പോൾ അങ്ങോട്ടോട്ട് നമുക്കൊന്ന് പോകാം. അവിടെ എന്തൊക്കെയാണ് ഇത് ശരിക്കും പറയാം നമ്മുടെ കോട്ടേജസ് പോലത്തെ കോട്ടേജസിലോട്ടുള്ള സ്റ്റെപ്പാണിത്. ഇവിടെ കണ്ടോ ചെടിയൊക്കെ സെറ്റ് ചെയ്യാൻ പോവുകയാണെന്ന് തോന്നുന്നു ഇല്ലേ ചക്കരെ? വേണം ഇതുവഴി അങ്ങോട്ട് പോകണം, അതാ നമ്മൾ കാണിക്കാത്തത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒത്തിരി ഇടത്ത് ഇങ്ങനെ നടന്നു പോകാനുള്ള സെറ്റപ്പ് ഉണ്ടല്ലോ ചക്കര? ഇഷ്ടംപോലെ തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കോട്ടേജ് എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു, ആ കാണുന്ന മണ്ടയാണെന്ന് തോന്നുന്നു നമ്മൾ താമസിക്കുന്നത്. കണ്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേതോ റൂമിൻ്റെ ഫ്രണ്ടിലേക്കുള്ള വഴിയാണെന്ന് തോന്നുന്നു. അവർ ഓടിക്കുന്നതിന് മുമ്പ് നമുക്ക് വീഡിയോ ഒന്ന് എടുത്തിട്ട് അങ്ങ് പോകണം അല്ലേ ചക്കരെ? അല്ല ഇവിടെ ഇങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കാനുള്ള സ്പേസും കാര്യങ്ങളെല്ലാം. ഇത് കുറേ ഒരുമിച്ചുള്ളൊരു സെറ്റപ്പാണ് ഏറ്റവും വേണ്ടി. അപ്പോൾ നമുക്കിനിയും ലഗൂൺ സൈഡിൽ പോകുമ്പോൾ അതിൻ്റെ അങ്ങോട്ട് വീഡിയോ കാണിക്കാം അല്ലേ? ഹാപ്പി കറക്റ്റ്. ഒരു 6 മണി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇവിടുത്തെ വ്യൂ ഇതാണ് കേട്ടോ. എന്താ ലൈറ്റൊക്കെ തെളിഞ്ഞ് മഴ ചാറുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ലഗൂണിലെ ആക്ടിവിറ്റീസും കാര്യങ്ങളും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെ എന്തായാലും ലഗൂൺ സൈഡ് നമ്മളെ കാണിക്കാം കേട്ടോ. അവിടെ ആക്ടിവിറ്റീസ് പിള്ളേർക്ക് പട്ടം പറത്തലും അതുപോലത്തെ സാധനങ്ങളൊക്കെയാണ്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. പിള്ളേരെ പറ്റിക്കാനുള്ള ചെറിയ നമ്പറുകൾ. പിന്നെ ഒരു ബോട്ടിംഗ് ഉണ്ട്. അത് നമ്മുടെ വഞ്ചിയില്ലേ, സാധാ വഞ്ചി, ആ വഞ്ചിയിലുള്ള ബോട്ടിങ്ങാണ് കേട്ടോ. ഈ പച്ചപ്പിനകത്തെ ഇതിങ്ങനെ കാണാൻ ഭയങ്കര ഭംഗിയല്ല. നോക്കി ലൈറ്റുകൾ ഇങ്ങനെ കത്തി നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. കുറച്ചുകൂടെ രാത്രിയായിട്ട് ഇതിൻ്റെ വ്യൂ എങ്ങനെ ഉണ്ടെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇപ്പം മോശം എന്നല്ല, ഇപ്പോഴും നല്ല രസമാണ്. പക്ഷെ കുറച്ചുകൂടെ രാത്രിയായി കഴിയുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാൻ. ഈ ലൈറ്റുകളും മഴയാണെങ്കിൽ വെളിയിലിറങ്ങുകയില്ല, നമ്മുടെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് കാണിക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഓക്കെ, ഭയങ്കര ഭംഗിയല്ലേ കാണാൻ? കണ്ടോ
നമുക്ക് അത്യാവശ്യം ഒരു വാക്കിങ്ങിനൊക്കെ പോകാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ പ്രോപ്പർട്ടിയിൽ. അങ്ങനെ നല്ല രസമാണ് അത്. അപ്പോൾ ഇനി വൈകുന്നേരത്തെ കാഴ്ച കാണാമല്ലേ? അതോ അല്ലേ? ഈ ലൈറ്റും ഈ തറയുടെ കളർ കൊണ്ട് നോക്കി ഒരു പ്രത്യേക ഭംഗിയല്ലേ കാണാൻ. എനിക്കൊന്ന് പകൽ കാണുന്നതിനെക്കാട്ടിലും രസമുണ്ട് ഈ ഒരു ടൈമിൽ പ്രോപ്പർട്ടി കാണാൻ. എല്ലാം വാം ലൈറ്റ്സ് ആണ് കേട്ടോ, മറ്റേ LED വൈറ്റ് ലൈറ്റ്സ് ഇല്ല, വാം ലൈറ്റ്സാണ് മൊത്തം. കണ്ട അങ്ങോട്ടും ഉണ്ട്, പക്ഷെ നമ്മുടെ റൂം ഇവിടെയാണ്. ലൈറ്റൊക്കെ ഇട്ട് ഇപ്പം വൈകിട്ട് ഈവനിങ് ഇനി ബാൽക്കണി നല്ല വ്യൂ കാണിക്കാം കേട്ടോ. നമുക്ക് ബാൽക്കണിയിലെ കാഴ്ച എങ്ങനെയാണെന്ന് നോക്കാൻ പറ്റാം രാവിലെ. അപ്പോൾ ഇതിങ്ങനെ തുറക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരു. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്, അതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് കിടക്കുക. വേണ്ടോ മഴയൊക്കെ പെയ്ത്. റൂമിൻ്റെ തണ്ണാൻ കയറിയാ? അത് നമ്മളിത് തുറന്നിട്ടപ്പോൾ കയറിയതായിരിക്കും. അണ്ണാൻ കയറിയിട്ട് അണ്ണാൻ പോയി. അണ്ണാൻ കണ്ടില്ലല്ലോ അപ്പോൾ എഴുന്നിട്ട് വന്നപ്പോഴേ. കണ്ടാ അടിപൊളിയല്ലേ? അടിപൊളി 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 അടിപൊളി. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണം കേട്ടോ. ഞങ്ങളുടെ പൊന്നുണ്ട് ഇവിടെ. ഇവിടെയാണ് ഞങ്ങളുടെ ഓപ്പൺ റെസ്റ്റോറൻറ്റ് വരുന്നത് അല്ലേ ചക്കരെ? അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടന്ന് കാണിക്കാം. സ്വിമ്മിംഗ് പൂൾ വേണ്ട, സ്വിമ്മിംഗ് പൂൾ പക്ഷേ ഇപ്പോൾ ഓപ്പൺ അല്ല കേട്ടോ. കോവിഡ് ഇതൊക്കെ ആയതുകൊണ്ട് സ്വിമ്മിംഗ് പൂൾ ഓപ്പൺ അല്ല. ചെറിയ ചാറ്റമഴയുണ്ട്. ഇതൊക്കെ മറ്റേ വെയിൽ കായാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്, പക്ഷേ മൊത്തം ഇന്നലത്തെ മഴയിൽ നനഞ്ഞു പോയി അല്ലേ? നോക്കി ചെറിയ കുടകളും കണ്ടോ. അതുപോലെ കല്ലിലുള്ള ആനയുടെ ഇത് ഇവിടെയുണ്ട് അല്ലേ? എൻ്റെ കാലൊക്കെ ഈ അടുത്ത് റീവർക്ക് ചെയ്ത. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു സ്പേസ് ഉണ്ടിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ റിസപ്ഷൻ്റെ മോൾ ഭാഗമായിട്ട് വരും കണ്ടോ. അതുപോലെ കണ്ടോ കടൽ അങ്ങേ അറ്റത്തെ കണ്ടോ കടൽ. അത് കടൽ, അത് മറ്റേ ഉദയസമുദ്ര ഹോട്ടലാണ്. സൂപ്പറല്ലേ? ഇത് രസമുണ്ട് കേട്ടോ. ഈ പൂളിൻ്റെ സൈഡിൽ അങ്ങോട്ട് നടക്കണം ചക്കരെ. പൂളിലോട്ട് ഇറങ്ങാതിരിക്കാനാന്ന് തോന്നുന്നു വണ്ടികൾ പിടിച്ചിട്ടേക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ വണ്ടികളല്ല, മറ്റേ ചാരി കിടക്കുന്നതാണ് കേട്ടോ. അതിങ്ങനെ പൊക്കാവുന്നതും താക്കാവുന്ന പൂൾ തന്നെ. കളറല്ലേടാ നോക്കി, പൂളിൽ കിടന്ന് നോക്കിയാൽ പൊന്നാക്കി കടൽ കാണാം അവിടെ കണ്ടോ. അതായത് പൂളിൽ കിടന്നാൽ നമുക്ക് കടൽ കാണാം. നല്ല സ്ഥലമാണ്. നോക്കി കടലയുടെ കുടയൊക്കെ പിടിച്ച് ചെറിയ മഴക്കാർ ആ കടലാണ് കണ്ട. ആ കാണുന്ന പ്രോപ്പർട്ടിയും താജിൻ്റെ ലഗൂൺ സൈഡ് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ. രാവിലെ ഒരു ചെറിയ ചാറ്റമഴ ഒഴിച്ചാൽ ഭയങ്കര. ഇവിടെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കൗണ്ടറൊക്കെ റെഡിയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചൊരു
റൗണ്ട് കഴിഞ്ഞിട്ട് ഇതുണ്ടോടാ പൂളിനകത്തൊരു ദ്വീപ് പോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച്. അത് നല്ല ഐഡിയ കേട്ടോ, മരം വെട്ടാതെ തന്നെ. ഒന്നുമില്ല, എപ്പോൾ ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇല്ല അതുപോലെ ഇവിടെയും കിടപ്പുണ്ട്. ഇത് താഴേന്ന് കയറി വരാനുള്ള വഴിയാണ്. ഇവിടെ നമ്മളുടെ പൂളിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ അത് ആവശ്യമില്ലല്ലോ. സ്വിമ്മിംഗ് പൂളിൻ്റെ ടിക്കറ്റ്സും കാര്യങ്ങളുമൊക്കെ. ഒരു ഗ്രീൻ, ഭയങ്കര ഗ്രീൻ അതുണ്ട് അവിടെ കണ്ടോ ചക്കരേ. ഇവിടെ എന്താ വെള്ളച്ചാട്ടം പോലെ സൗണ്ട് കേൾക്കുന്നടാ. സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ ഇതേണ്ട ഇവിടെ ഉണ്ടോ, ചെറിയതാ പക്ഷേ രസമുണ്ട് കാണാൻ. ഞങ്ങളിത് എവിടെയാണ് തപ്പ് വരും? രണ്ടല്ല, റൈറ്റ് സൈഡിൽ ലേടാ പന്നാ. കൊള്ളാല്ലേടാ. അങ്ങോട്ട് പോയി മേളിലെല്ലാം വില്ലയുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ ജക്കൂസിയൊക്കെയുള്ള പ്രൈവറ്റ് പൂളൊക്കെ ഉള്ള വില്ല. അതപ്പോൾ അങ്ങോട്ട് പോകണ്ടടാ, അത് നമ്മുടെ വില്ലകളിലോട്ടുള്ള വഴിയായിരിക്കും അവിടെ. നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൽ ഞാൻ നോക്കാം. അല്ല ഇവിടെ നിന്നാണ് വെള്ളം ചാടി പോകുന്നത്. ആ ഫൗണ്ടൻ വെച്ച് ചാടി പോകുന്നുണ്ട്. പൊന്നാപ്പി രാവിലെ മുടിയൊന്നും ജീവിയില്ലെന്ന് തോന്നുന്നു. മുടിയൊക്കെ കീച്ചി പറിച്ച് കിടക്കുക. ആടാ ഈ സ്റ്റെപ്പ് താഴോട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം സ്റ്റെപ്പുകളാണ്, ഇഷ്ടം പോലെ സ്റ്റെപ്പാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സ്റ്റെപ്പാണ്, എല്ലാം കല്ലുകൊണ്ടാണ്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്കടാ അല്ല പൊന്നാപ്പി, എല്ലാമേ തന്നെല്ലേടാ. വെള്ളം വീണ് കിടക്കുമല്ലേ, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡാ. ഉണ്ടോ ഇവിടെ സ്റ്റെപ്പുകളുണ്ടോ, അതിനകത്ത് കൂടെ വെള്ളം ഒഴുകി വരുന്നുണ്ടോ കണ്ടോ. അത് എങ്ങോട്ടാണ് പോകുന്നതിനുള്ളൊരു പിടുത്തമില്ല. മൊത്തത്തിൽ സ്റ്റെപ്പാണ്, സാധാ പറ സ്റ്റെപ്പ്. അപ്പോൾ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി നമുക്ക് അവരോട് ചോദിക്കാം, നമ്മളിന്ന് ലഗൂൺ സൈഡിലോട്ട് കൊണ്ടുപോകാമെന്ന് ചോദിക്കാം കേട്ടോ. ഓക്കേ, അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അല്ലേ പൊന്നാപ്പി കഴിച്ചു തുടങ്ങി. കുറേ ഐറ്റംസ് എടുത്തിട്ടുണ്ട്. പിന്നെ സ്ക്രാമ്പിൾഡൊക്കെ ഉണ്ട്. ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തേക്കുന്നത്. പിന്നെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കാണ്ട്. ഞങ്ങൾക്ക് കന്തേ കോലമൊന്നും വേണ്ട, ഞങ്ങൾ കൈകൊണ്ടും കഴിക്കുക. അതാ കംഫർട്ടബിൾ. പിന്നെ ചില ഐറ്റംസ് എന്തായാലും എടുക്കേണ്ടി വരും. എങ്ങനെയുണ്ട് പിന്നെ ഫുഡ് ടേസ്റ്റ്? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇറങ്ങി പോകണല്ലേ, തടിയാക്കാം. ഈ ലെഫ്റ്റും റൈറ്റും ഉണ്ടല്ലേ, ഏതൊക്കെ പിന്നെ ഇറങ്ങണ്ടേ? ലെഫ്റ്റാണോ? ഏതാവന അതിന് നടുക്കൊരു ജനലിൻ്റെ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അല്ലേ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കഴിഞ്ഞ് എത്ര നേരത്തെ പണിയല്ലേ ബ്രേക്ക്ഫാസ്റ്റ്. ചെറിയ ആട്ടമുണ്ട്. ലോഞ്ചുണ്ട്. ഇന്നലെ നമ്മൾ ലോഞ്ചിൻ്റെ വെളിവശം കാണിച്ചായിരുന്നു.
പൊന്ന അവിടെ നിൽക്കണോണ്ട താഴെ. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്തോ മാപ്പല്ല, ഇവിടെ ഒരു ലൈബ്രറി സെറ്റപ്പ് ഉണ്ട് അല്ലേ. വായിക്കുന്നതൊക്കെ ഇവിടെ ഇരുന്ന് അങ്ങോട്ട് കാണാത്തൊരു സ്ഥലമാണ് അല്ലേ. ബുക്സൊക്കെ ഉണ്ടല്ലോ. അതെന്താ അറിയാം, ഇവിടുത്തെ ഇതിൻ്റെ മാപ്പാണ്. ഇതാണ് അഗോറ ലോൺസ്, പിന്നെ ഹൗസ് ബോട്ട്, കന്യാകുമാരി, അതുപോലെ ബെയ്റ്റ് നമ്മുടെ റെസ്റ്റോറൻ്റാണ്. ഇതാണ് നമ്മുടെ ലഗൂൺ എന്ന് പറയുന്നത്. മഴ ആയതുകൊണ്ട് പോക്ക് നടക്കുകയാണ്. നമ്മൾ താമസിക്കുന്നത് ഇവിടെയാണ്, 108 ഇവിടെയാണ്. നമ്മൾ കണ്ടില്ലേ സ്വിമ്മിംഗ് പൂളും. ഇതാണ് മറ്റേ പൂൾ വില്ല. ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ അല്ലേ. പിന്നെ നല്ല ബ്യൂട്ടിഫുൾ ഒരു ലോഞ്ചാണ് കേട്ടോ. ഇവിടെ ഇന്നലെ നമ്മൾ ലൈറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞത് ഒരു വാം ലൈറ്റാണ് മൊത്തം. ഒരു വലിയ പ്രകാശമുള്ള ലൈറ്റ്സും കാര്യങ്ങളൊന്നുമില്ല. മഴയുണ്ട്, അപ്പോൾ ഞങ്ങൾ പതുക്കെ കുടയൊക്കെ പിടിച്ച് റൂമിലെത്തട്ടല്ലേ പനാപ്പി. നല്ല കിളിപ്പാറ്റി മഴ അല്ലേ പനാപ്പി. പനാപ്പി വീട്ടിൽ എല്ലാ വീഡിയോ എടുക്കാനുള്ള ശ്രമമാണ്. നടക്കുമെന്ന് അറിയത്തില്ല. വീഡിയോ എടുക്കാം. ബഗ്ഗിയിൽ വന്ന് ഇവിടെ ഇറങ്ങി. നല്ല കിടുക്കാച്ചി മഴയാണ് അല്ലേ ചക്കരെ. അതുകൊണ്ട് നമുക്കിങ്ങനെ പതുക്കെ കുടയൊക്കെ പിടിച്ച്, ഇതെന്തായാലും ഇവിടുത്തെ വ്യൂ നമുക്ക് കാണിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ അല്ലേ. കണ്ടോ ഓക്കെ, കടല് കണ്ടോ, കടല് ഇതിനകത്തോട്ട് നിൽക്കണം. ആ പിടിച്ചേ, കുട പിടിച്ചേ. ഇതാണ് ഇവിടുത്തെ ഇതാണ് ഇവിടുത്തെ പൊളപ്പം വ്യൂ. കണ്ടോ, ഇവിടെ നമ്മൾ ബഗിയിൽ വന്ന് ഇറങ്ങിയത്. ഇതോ നമ്മുടെ കുട. പൊന്ന നേരെ നിന്നാ നമ്മുടെ പൊന്ന. ഇനി കയറി നിൽക്കും, മഴ ചാറ്റിലടിക്കും. ഇതിവിടെ ഒരു റെസ്റ്റോറൻറ്റ് കേട്ടോ, ബൈറ്റ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവരുടെ റെസ്റ്റോറൻ്റാണ്. സീ ഫുഡ് സ്പെഷ്യലൈസേഷൻ മാത്രമുള്ള റെസ്റ്റോറൻറ്റ് അല്ലേ. നമുക്ക് കുട എടുക്കാം. നമുക്ക് അവിടെ കൊണ്ട് അവിടെ ഒരു ഷെഡ് ഉണ്ട്, അതിനകത്ത് പോയിരിക്കും. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അടുത്ത ബഗ്ഗി വരുമ്പോൾ നമുക്ക് അതേ മുങ്ങാം. അങ്ങനെ നമ്മൾ കേട്ടോ ചിലപ്പോൾ നമ്മുടെ റിസോർട്ട് കാണാൻ പറ്റുമായിരിക്കും, പക്ഷേ അതിനെപ്പറ്റി എനിക്ക് വലിയ ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഞാനതിന് ശ്രമിക്കുന്നില്ല. അങ്ങോട്ടുണ്ട്. ഇവിടെ വൈകുന്നേരം ഇരുന്ന് ചായ കാപ്പിയൊക്കെ കുടിക്കാനൊക്കെ പറ്റിയ സംഭവങ്ങളാണ്. സൗണ്ട് ക്ലിയർ ആണോ എന്ന് എനിക്ക് യാതൊരു ധാരണയില്ല, പക്ഷെ ഞാനങ്ങ് പറയാം. കാറ്റത്ത് പറഞ്ഞ പോലെ
നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം പറഞ്ഞ Yes. ഇത് ജസ്റ്റ് ചുമ്മാ ഒരു വീഡിയോ ആയിരുന്നല്ലേ. ഞങ്ങളിവിടെ വന്നപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുത്തതങ്ങ് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം നല്ല സ്ഥലമാണ്, ഭയങ്കര സൈലന്റ് സ്ഥലമാണ്. കടലിന്റെ സ്ഥിര ഒഴിച്ച് വേറെ ഒന്നും No സൗണ്ട് sound, only relaxing. അതാണ്. നോ സൗണ്ട്, ഒള്ളി റിലാക്സിങ്. ഇതേപോലെ അല്ലേ, വാട്ട് എവർ ഹാപ്പൻസ് ഇൻ ലൈഫ് ടേക്ക് എ ഡീപ് ബ്രെത്ത് ആൻഡ് സേ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ചുമ്മാ എൻജോയ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എങ്ങനത്തെ വീഡിയോസ് ആണ് നിങ്ങൾക്ക് കാണാൻ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്ര വീഡിയോസ് ചെയ്യാം. കുക്കിംഗ് ആണോ, ഫുഡാണോ, ട്രാവൽ ആണോ, വണ്ടികളാണോ, അതിനനുസരിച്ച് നമ്മൾ വീഡിയോസ് ചെയ്യാം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.